എല്ലാവർക്കും ഡിറ്റോച്ചൻ വ്ളോഗിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളിപ്പോൾ റിപ്പിൾ വാട്ടർഫോൾസിലേക്കാണ്. അപ്പോൾ പോകുന്ന വഴിയിലെ കാഴ്ചകളാണ് നിങ്ങളൊക്കെ കാണുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്ന പന്നിയാർകുട്ടിയാണ്. ഇവിടെ റിപ്പിൾ വാട്ടർഫോൾസ് ഉണ്ട്. ഇവിടുന്ന് ഒരു 3 കിലോമീറ്റർ ഉള്ളൂ. ഇത് ഏത് റൂട്ടാണ്? പന്നിയാർകുട്ടി തേക്കുംകാനൻ റോഡ്. പന്നിയാർകുട്ടി തേക്കുംകാനൻ റോഡ്. അപ്പോൾ ഞങ്ങൾ ഓഫ് റോഡ് റൈഡ് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. സ്ഥലങ്ങൾക്ക് കടന്നു കഴിയുമ്പോൾ കാണാം. കണ്ടോ കേട്ടോ, അങ്ങനെ ഇവിടെയൊക്കെ എല്ലാം കണ്ടോ. നിങ്ങളെ കൊണ്ടൊരു ജീപ്പ് പോകുന്നുണ്ടല്ലേ ചക്കടം. എനിക്ക് തോന്നുന്നു ഡിറ്റോ ഇവിടെ ജീപ്പ് ഇതിങ്ങനെ ഇട്ടേക്കുന്നതാണ് ഗായ്സ്. നിങ്ങളൊന്നും വിചാരിക്കില്ലേ, ഞങ്ങൾ ആരെയും കുറ്റപ്പെടുത്തിയൊന്നും പറയുന്നില്ല. ഇതിങ്ങനെ ഇട്ടേക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാല് ഈ വഴികളെല്ലാം ഇങ്ങനെ ഇട്ടേക്കുന്നതെന്ന് വെച്ചാൽ ഇവിടെ ഓഫ് റോഡ് ഭയങ്കര ഇതാണ്. അപ്പോൾ ഇവിടെ ഫുള്ള് ജീപ്പ് മാത്രമേ ഉള്ളൂ ഗായ്സ്. നിങ്ങൾക്ക് നല്ല വഴിക്കൂടെ ഒക്കെ പോയി നല്ല വഴിയൊക്കെ പോയി അടുത്തവർക്ക് ഈ റോഡിൽ കൂടി ഓഫ് റോഡ് ആയിട്ട് പോകാം. നിങ്ങൾക്ക് അടിപൊളി ഒരു വെള്ളച്ചാട്ടം കാണാം. കാണുന്നുണ്ടോ ഈ വണ്ടിയൊക്കെ ഉണ്ടോ? സി, ഇവിടെയാണ് നമ്മുടെ റിപ്പിൾ വാട്ടർഫോൾസ്. നമ്മളിപ്പോൾ ഇവിടെ ഇറങ്ങാൻ പോവുകയാണ്. ഇവിടെ ഇറങ്ങിയിട്ട് നമ്മൾ അടിപൊളി കാഴ്ചകൾ നിങ്ങളെ കാണാം. ഈ ജീപ്പുകളൊക്കെ ഉണ്ടല്ലോ, ഇത് ഫുള്ള് ഇവിടെ ഷട്ടിലെടുക്കാൻ എന്താണ് ഇതിനെ പറയുന്നത്? ഇതിലേക്ക് ആൾക്കാരെ കൊണ്ടത് റിപ്പിൾ വാട്ടർഫോൾസ്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന എവിടെയാണെന്ന് വെച്ചാൽ റിപ്പിൾ വാട്ടർഫോൾസ്. അവിടെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകളാണ് നിങ്ങളെ കാണിക്കാൻ ഇവിടെ റോബിനുണ്ട്. അപ്പോൾ ഇതിനെൻ്റെ ചങ്കാണ്, എൻ്റെ ബ്രദറാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടും ഇങ്ങനെ ഇതിലെ ഒരു യാദൃശ്ചികമായി കണ്ടൊരു സ്ഥലമാണ്. അപ്പോൾ അതിലെ കാഴ്ചകളും വിശേഷങ്ങളായിട്ട് ഇന്ന്. അപ്പോൾ നിങ്ങൾ നോക്കുക, എൻ്റെ ഈ പുറകെ കാണുന്നതാണ്. നമുക്ക് അങ്ങോട്ട് പോയിട്ട് അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ കാണാം. ഓക്കെ, അപ്പോൾ നമ്മൾ റിപ്പിൾ വാട്ടർഫോൾസ് എന്നാണ് ഇത്. നമ്മളിത് എവിടെയാണ് ലൊക്കേറ്റ് ചെയ്തേക്കുന്നത് കറക്റ്റ് പറയുകയാണെങ്കിൽ? ഇത് രാജാക്കാടിനടുത്ത് പന്നിയാർകുട്ടിക്ക് അടുത്തൊരു സ്ഥലമാണ്. ഓക്കെ, ഇടുക്കി ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൻ്റെ റിപ്പിൾ വാട്ടർഫോൾസ്. നമ്മൾ വാട്ടർഫോൾസിൻ്റെ അടുത്തേക്ക് പോകണം. അപ്പോൾ അവിടുന്ന് ഉള്ള ഒരു വ്യൂ ആണ് നിങ്ങളെ ഇപ്പോൾ ഞാൻ കാണിക്കുന്നത്. അടിപൊളി സ്ഥലമാണ് കേട്ടോ. അങ്ങനെ ഫ്രണ്ട് അങ്ങോട്ട് കാണിക്കട്ടെ. അടിപൊളി വ്യൂ ആണ്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും കേട്ടോ. അടിപൊളിയല്ലേ, സെറ്റപ്പ് അല്ലേ? അപ്പോൾ ഞാൻ കൂടുതൽ വ്യൂസ് നിങ്ങൾ കാണിക്കുന്നതായിരിക്കും. റോബിനെ, എന്താണ് പിന്നെ ഇവിടുത്തെ ഇത് നമ്മളിപ്പോൾ ഇത് ഏത് റൂട്ടിലാണ് സത്യം പറയുകയാണെങ്കിൽ ഈ വാട്ടർഫോൾസ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്? ഇത് രാജാക്കാടിന് അടുത്ത് 5 കിലോമീറ്റർ. പിന്നെ പന്നിയാർകുട്ടിക്ക് ഒരു 3 കിലോമീറ്റർ. പന്നിയാർകുട്ടിക്ക് 3 കിലോമീറ്റർ, രാജാക്കാടിന് 5 കിലോമീറ്റർ അല്ലേ? ശ്രീനാരായണപുരം എന്നാണ് ഈ സ്ഥലത്തിന് അറിയപ്പെടുന്നത്. നല്ല രസമുണ്ട്. ഇവിടെ ഒരുപാട് ടൂറിസ്റ്റ് ആൾക്കാരൊക്കെ വരുന്നുണ്ട്. പല പല സ്ഥലത്തു നിന്നുകൊണ്ട് വരുന്നുണ്ട്. നല്ല അടിപൊളിയാണ്. കണ്ടോ, ഇവിടെ ഇങ്ങനെ പാറയെക്കൂടി ഇങ്ങനെ കമ്പിയൊക്കെ സെറ്റ് ചെയ്ത് നടന്നു പോകാനുള്ള രീതിയിൽ റെഡി. ഇത് പാറയാണ്, കുറേ ഭാഗങ്ങൾ കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് നല്ല നടന്നു പോകാനുള്ള അടിപൊളിയായിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ഇരിക്കാം. കണ്ടോ, ഈ ഒരു വ്യൂ കണ്ടോ, അടിപൊളിയാണ് സംഭവം. ഈ ഒരു മനോഹാരിത നമ്മളെ ഇടുക്കിയിലൊക്കെ പോയാൽ മാത്രം കാണാൻ പറ്റുള്ളൂ കേട്ടോ. അടിപൊളി എന്ന് വെച്ചാൽ ഞാനും റോബിനും എൻ്റെ ചങ്ക് ബ്രോ കേട്ടോ. ഞങ്ങൾ കുഞ്ഞിലെ തൊട്ട് ഒരുമിച്ച് വളർന്ന് വന്നവരാണ്. സെയിം ഏജൊക്കെയാണ്. അപ്പോൾ ഞാൻ വെക്കേഷനൊക്കെ നാട്ടിൽ വന്നാലും എവിടെ പോകണമെന്നുണ്ടെങ്കിലും നമ്മൾ വിമാൻ്റെ അടുത്തിട്ട് വന്നിട്ടുള്ള പോക്കുള്ള പരിപാടികളൊക്കെ ഉള്ളൂ. അപ്പോൾ കുഞ്ഞിലെ തൊട്ട് ഞങ്ങൾ രണ്ടും ശരീരം മാത്രം വളർന്ന് മനസ്സ് വളരാത്ത 2 ചെറുപ്പക്കാരാണ്. അതെ, അപ്പോൾ ഞാൻ ഇടുക്കിയിൽ എൻ്റെ വെക്കേഷൻ്റെ സമയത്ത് ഇടുക്കി വന്നപ്പം
ഇവിടെ വന്നാൽ പിന്നെ പിള്ളേർ നമ്മുടെ പയ്യന്മാരൊന്നും അടുത്ത് പോകേണ്ടുള്ള ഒരു പരിപാടിയില്ല. അപ്പോൾ ഞാൻ എൻ്റെ ചെറുക്കൻ്റെ അടുത്ത് വന്നു. എൻ്റെ പപ്പാടെ ഏട്ടൻ്റെ മോനാണ് റോബിൻ പയസ് എന്ന പേര്. അപ്പോൾ ഞങ്ങൾ റോബിച്ചാന്നൊക്കെ വിളിക്കും. അപ്പോൾ ഇവർക്ക് പിള്ളേരൊന്നും ഇല്ലാത്തൊരു പരിപാടി നമുക്കില്ല. അങ്ങനെ വന്നപ്പോഴാണ് നമ്മൾ ഇങ്ങനെ ഒരു ചെറിയൊരു വീട്ടിൽ നിന്ന് ഞങ്ങളുടെ എവിടെ പോയിരുന്നു, എൻ്റെ ഒരു അമ്മയുടെ ഉണ്ട് ഇവിടെ അടുത്താണ്, അടിമാലിയാണ്. അപ്പോൾ അവിടം വരെ പോയ വഴിക്ക് ഒരു കാഴ്ച ഉണ്ടപ്പോൾ ഇവിടെ ഇറങ്ങിയിട്ട് പോകണം, ഇറങ്ങാണ്ട് പോകാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു അല്ല ഈ കാഴ്ച. അപ്പോൾ നിങ്ങളെയും കൂടെ കാണിക്കണം എന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വ്ലോഗ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും കാണുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ഞാൻ കാണിച്ചു തരാം, ബാക്കി കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ഓക്കെ, അടിപൊളി പൊന്നടാവേ, സംഭവം കളിക്കല്ലേ. വീഡിയോക്കകത്ത് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, വെള്ളത്തിന്റെ കേട്ടോ പറന്നു പോകുന്നുണ്ടോ, മഞ്ഞൊക്കെ പോകുന്നല്ലേ, വെള്ളമൊക്കെ പറന്നു പോകും കേട്ടോ. ഇവിടെ എന്നാ നമ്മൾ മഴയൊക്കെ നനയുന്നുണ്ടല്ലോ. ഇവിടെയൊക്കെ ഒരുപാട് റിസോർട്ടുകളൊക്കെ അടുത്തുണ്ട്. ആ കാണുന്ന ഒരു റിസോർട്ടുണ്ട്, അതേതാടാ, അരുവി എന്ന് പറയുന്ന റിസോർട്ടാണ്. ഇവിടെയൊക്കെ വരുന്നവർക്ക് സ്റ്റേ ആണ്, അടിപൊളിയാണ് കേട്ടോ. അടിപൊളിയാണ്. ഇത് കണ്ടോ, ബൈക്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഒരുപാട് ആൾക്കാർ ഇടുന്നുണ്ട്. നല്ല വെയിലുണ്ട്. അവിടുന്ന് കൂപ്പൺ എടുക്കണം, എങ്കിലേ ഉള്ളൂ നിങ്ങൾക്ക് ഇവിടെ എൻ്റർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ അവസരം കിട്ടുവാണെങ്കിൽ വരിക, കാണുക. എനിക്കറിയത്തില്ല ഈ വെള്ളത്തിൻ്റെ സൗണ്ട് കാരണം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എന്നാലും അടിപൊളി സ്ഥലമാണ് കേട്ടോ, ഒന്നും പറയാനില്ല. ഇടുക്കി എന്തൊക്കെയാണെങ്കിലും നല്ല സേഫ്റ്റി ആയിട്ടുള്ള കമ്പി കൊണ്ട് ഇവിടെയൊക്കെ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പിള്ളേർക്കാണേലും മുതിർന്നവർക്കാണേലും ആര് വരുവാണേലും എല്ലാം അടിപൊളിയായിട്ടാണ് സംഭവിച്ചത്. കാണാൻ പറ്റും. നമ്മളൊരു ചേച്ചീനെ കണ്ടെത്തിയിരിക്കുകയാണ്. അപ്പോൾ ചേച്ചി ഇവിടെ വർക്ക് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഇവിടെ 5 വർഷമായിട്ട് വർക്ക് ചെയ്യുന്നല്ലേ പറഞ്ഞേ. അപ്പോൾ ചേച്ചി ഇവിടുത്തെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരും, എങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മളിവിടെ കാണുന്നുണ്ടോ ഇത് ഇപ്പം ചേച്ചി തന്നെയാണ് ഇപ്പോൾ നമ്മൾ ഓക്കെ. ഓക്കെ, അങ്ങനെ. അപ്പോൾ അങ്ങനെ കുളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഇതിലെ പോയാൽ നമുക്ക് അവിടെ ചെന്നിട്ട് അവിടെ സൗകര്യങ്ങൾ കൊണ്ടെന്നാണ് പറഞ്ഞത്. സംഭവം എന്നാണ്, അടിപൊളിയാണ്. ഇവിടെ വന്ന് ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇവിടെ ഈ ഏരിയയിൽ നമ്മൾ പോകുന്നതാണല്ലോ റോവിന്, നമ്മൾ അങ്ങനെ ഒരുപാട് ആദ്യമായിട്ടാണ് ഇറങ്ങുന്നത്. അപ്പോൾ സർക്കാർ കൊടുത്തപ്പോൾ അങ്ങനെ മനദുർഗേനെ കുറിച്ചോടെ ഇരുന്നത് വന്ന് പൂജയൊക്കെ നടത്തുകയൊക്കെ ചെയ്യാൻ വരാറുള്ളത്. ഇപ്പോൾ ഒരു 20 വർഷം മുന്നേ വരെ അവരായിരുന്നു താമസിച്ചിരുന്നത്. അതായത് ഈ കാണുന്ന സംവിധാനങ്ങളൊന്നും ഉണ്ടാകുന്നതിന് മുൻപ് അവരായിരുന്നു ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ സർക്കാർ അവർക്ക് ഭൂമിയൊക്കെ കൊടുത്തിട്ട് അവർ വേറെ മാറി താമസിക്കുന്നു. എന്നാലും എല്ലാ വർഷവും അവരിവിടെ അവർക്കൊരു ക്ഷേത്രമുണ്ട്. നിങ്ങൾ ഇറങ്ങി വരുന്ന വഴിയിൽ ഒരു അമ്പലം പോലെ ഒരു കല്ല്, അത് അവരുടെ വനദുർഗനെ പൂജിച്ചുകൊണ്ടിരുന്നു എന്നാണ് അവർ പറയുന്നത്. എല്ലാ വർഷവും മകര കുംഭമാസം ആകുമ്പോഴത്തേക്കും നല്ലൊരു പൂജകളൊക്കെ നടത്താറുണ്ട്. ചേച്ചിയുടെ പേര് രശ്മി എന്നാണോ? രശ്മി എന്നാണ്. ഇവിടെ ആൾക്ക് വരുവാണെങ്കിൽ ചേച്ചി എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുമ്പോൾ നമ്മളിവിടെ നിന്ന് രശ്മി ചേച്ചിയുടെ ബൈ ബൈ പറഞ്ഞ് ഞങ്ങളിപ്പോൾ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ ആയിട്ട് കാണാം. ഓക്കെ, ഉറപ്പായിട്ട് ഇവിടെ വരും. ഞാൻ വരുമ്പോഴത്തേന് എൻ്റെ കൂട്ടുകാരന്മാരായിട്ട് വരും, എല്ലാവരെയും കൂട്ടി വരും. അപ്പോൾ എൻ്റെ ചാനലിൽ ഡിറ്റോഷൻ വ്ലോഗ്. ഓക്കെ, ഡിറ്റോഷൻ വ്ലോഗ്. അപ്പോൾ എല്ലാവരും ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തന്നെ നോക്കുക. ഓക്കെ.
അപ്പോൾ ഞങ്ങൾ അങ്ങനെ ലക്ഷ്മി ചേച്ചിയുടെ അടുത്തുനിന്ന് ഞങ്ങൾ പോവുകയാണ്, ബൈ ബൈ പറയാണ്. അപ്പോൾ അടിപൊളി സ്ഥലമായിരുന്നു. ഇതൊരു നല്ലൊരു കുഞ്ഞു കയറ്റമൊക്കെയാണ്, എന്നാലും കൊള്ളാം. രശ്മി ചേച്ചി ചേച്ചിയുടെ തന്നെ ചേച്ചി. അപ്പോൾ രശ്മി ചേച്ചിയുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ചേച്ചിയെ കണ്ടത് ഇവരെല്ലാം ഇവിടെ വർക്ക് ചെയ്യുന്ന അടിപൊളി സ്ഥലമാണ് കേട്ടോ, ഒന്നും പറയില്ല. അങ്ങനെ എനിക്ക് ഇടുക്കിയിലെ എല്ലാ എൻ്റെ കൂട്ടുകാരോടും പറയാനുള്ളതെന്ന് വെച്ചാൽ ഇവിടെയൊക്കെ നമ്മുടെ ഇടുക്കിയിൽ തന്നെ ഒരുപാട് അടിപൊളി സ്ഥലങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും വന്ന് ഇതുപോലത്തെ സ്ഥലങ്ങളൊക്കെ കാണുക. നമ്മളിപ്പോൾ പല പല സ്ഥലങ്ങളിലൂടെയൊക്കെ മാറിപ്പോയി കാണാനൊക്കെ കാഴ്ചകളൊക്കെ കാണാൻ പോകാറുണ്ട്. പക്ഷേ ഇവിടെയുള്ളവരിൽ പകുതി പേരും ഇങ്ങനത്തെ സ്ഥലങ്ങളൊന്നും വന്ന് കണ്ടിട്ടില്ല. അപ്പോൾ മാക്സിമം എല്ലാവരും വരിക, ഇവിടെ വന്ന് കാണുക. ഇവിടെ ഒരു 20 രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ അല്ല ഒരു 20 രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ വന്നിട്ട് ഇങ്ങനെ കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ ഇതിലേക്ക് യാത്ര പോകുന്ന സമയത്താണ് കാണുക. അപ്പോൾ ചേച്ചി വളരെ ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ അവരെല്ലാ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. കണ്ടോ, വളരെ മനോഹരമായൊരു സ്ഥലം. ബൈ. അപ്പോൾ നമ്മൾ ആ ചേച്ചിയോടും കൂടെ, രശ്മി ചേച്ചിയുടെ കൂട്ടുകാരി ചേച്ചിയോടും കൂടെ നമ്മൾ ബൈ ബൈ പറഞ്ഞ് നമ്മളിവിടുന്ന് പോവാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ, ഒരുപാട് ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടുന്ന് ഫുഡൊക്കെ കഴിക്കാം. ഒരു കുഞ്ഞ് അമ്പലക്കുളം കണ്ടോ. ഫോട്ടോ എടുക്കാനും വെഡ്ഡിങ് ഷൂട്ടിനൊക്കെ വരുവാണെങ്കിൽ അടിപൊളിയാണ്, അടിപൊളി സ്ഥലം, ഒന്നും പറയില്ല. ഇവിടെ നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ആൾക്കാർ വരുവാണെങ്കിൽ, ഗസ്റ്റിനൊക്കെ വരുവാണെങ്കിൽ ഇവിടെ ടോയ്ലറ്റിൻ്റെ സൗകര്യമുണ്ട്. ജെൻറ്റ്സ്, ലേഡീസ്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ കുറേ കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ ഉണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും അടിപൊളി സാധനങ്ങളൊക്കെ വാങ്ങാം. പിന്നെ ഇവിടെ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ ഇടുക്കി, യെസ്, ഡിസ്ട്രിക്ട് ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ ഇടുക്കി. അപ്പോൾ നമ്മൾ റിപ്പിൾ വാട്ടർഫോൾസിനെ ബൈ ബൈ പറഞ്ഞ് നമ്മൾ തിരികെ വീട്ടിലേക്ക് പോവുകയാണ്. ഇതാണ് അരുവി റിസോർട്ട്. ഇതിൻ്റെ അടുത്ത് വാട്ടർഫോൾസിൻ്റെ അടുത്ത് അരുവി റിസോർട്ടുണ്ട്. ഞങ്ങളിപ്പോൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞിരുന്നില്ല അരുവി റിസോർട്ട്. അപ്പോൾ വഴി ഇങ്ങനത്തെ അവസ്ഥയാണ്. ഇത് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു കാര്യമില്ല. കാരണം വെച്ചാൽ മഴവെള്ളം, മറ്റേ ഭയങ്കര മഴ, പോലത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വഴിയൊക്കെ ഇങ്ങനെ ആയിരിക്കും. പക്ഷെ ഇതൊരു നല്ലൊരു ഓഫ് റോഡ് അനുഭവമാണ്. വഴി കണ്ടോ, കണ്ടോ, ഇതാണ് നമ്മുടെ അമ്മാവൻകല്ല്. ഈ റോഡ് പണി പണിയാൻ വേണ്ടി കൊണ്ടുവന്നിട്ടോ. ഈ റോഡ് പണിയാൻ കൊണ്ടിട്ടേക്കുന്ന എൻ്റെ ഈ കിടപ്പൊക്കെ കണ്ടിട്ട് ഈ വണ്ടി പണി കുറെ നാളായി. ഇത് പണിയേണ്ട അവസ്ഥയെന്ന് തോന്നുന്നു. അമ്മാവൻകല്ല്, താമരശ്ശേരി ചുരം, നമ്മുടെ ചുരം. അപ്പോൾ ഇത് നമ്മൾ വഴിയൊക്കെ റെഡിയാക്കാൻ വേണ്ടി വണ്ടി കൊണ്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആൾക്കാരൊക്കെ വണ്ടി കൊണ്ട് ഇട്ടിട്ടുണ്ട്. എൻ്റെ ഒരു ചേച്ചി നല്ല ഡാൻസ് കളിച്ച് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇവിടെ നിന്നുള്ള ഒരു ഭംഗി എന്ന് വെച്ചാൽ ഭയങ്കര അടിപൊളിയാണ്. നമ്മളിപ്പോൾ ഇവിടുന്ന് അങ്ങ് അകലേ നോക്കുമ്പോൾ ഒരു ദൃശ്യമാണ് നിങ്ങളിപ്പോൾ കണ്ടുപിടിക്കുന്ന കാഴ്ച. അടിപൊളിയാണ് സംഭവമൊക്കെ. പിന്നെ ഇതുകൊണ്ട് ഇവിടെ ഒരു റോപ്പിൻ്റെ ഒക്കെ സംഭവം സെറ്റ് ചെയ്തിട്ടേക്കുന്നുണ്ടോ. ഇവിടുന്ന് നേരെ അങ്ങോട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഇവിടുത്തെ പദ്ധതിയിലൊന്നും റെഡി ആയിട്ടില്ല. ഇതുവരെയായിട്ടൊന്ന് കൺഫേം ചെയ്തില്ല. ഇതിൻ്റെ മുകളിൽ നിന്നൊക്കെ ഇങ്ങനെ പാറി പറന്ന് നേരെ വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിൽ കൂടെ പറക്കാനുള്ള അവസരങ്ങളൊക്കെ എത്രയും വേഗം തന്നെയല്ല റെഡി ആയി വരട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കുന്ന, എല്ലാം റെഡി ആയി വരട്ടെ. അപ്പോൾ നമ്മൾ റൈറ്റ് വാട്ടർഫോൾസിനോട് ബൈ ബൈ പറഞ്ഞ് യാത്രകൾ തുടരുകയാണ്. അപ്പോൾ പുതിയ പുതിയ യാത്രകളും കാഴ്ചകളുമായിട്ട് ഞങ്ങൾ വരും. അപ്പോൾ മറക്കാണ്ട് എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് മച്ചാൻ. അപ്പോൾ ശരി.